ആകെ 23 വർഷത്തെ പരിവർത്തനത്തിനെയാണ് ലോകനായകന് സമയമുണ്ടായതിന് നബുവത്തിന് ശേഷം 40-ാമത്തെ വയസ്സിൽ നബുവത്ത് കിട്ടുന്നു 50, 60, 63 63-ാമത്തെ വയസ്സിൽ ഒരു യുഗം അവസാനിക്കുകയാണ് അൺബിലീവബിൾ സ്വഹാബത്തിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എന്താ സംഭവിച്ചത് ആയിഷ ബീവിയുടെ കട്ടിലിന്റെ മുകളിൽ അവിടെ നിന്നിങ്ങനെ ഞെട്ടിട്ട് കിടക്കുകയാണ് അവിടുത്തെ റൂഹ് പോയിട്ടുണ്ട് മന്ദസ്മിതം തൂങ്ങിയിട്ടുണ്ട് ആ പുഞ്ചിരിക്കൊരു കുഴപ്പമില്ല കണ്ണിങ്ങനെ അടഞ്ഞിട്ടുണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ആയിഷ ബീവിയോട് മാറാൻ പറഞ്ഞു വാപ്പേണല്ലോ ആയിഷ ബീവിന്റെ ആയിഷ പോകണം ഇനി നിനക്ക് താങ്ങാൻ കഴിയൂല നീ പോകണം അത്രയും വലിയ പക്വത അള്ളാഹു കൊടുത്തൊരു മനുഷ്യനായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു ആണെങ്കിലും പുറത്ത് ഘോരഘോരമായ പ്രസംഗങ്ങൾ എന്റെ ഹബീബ് ഉറങ്ങാൻ ആയിഷാന്റെ കട്ടിലിൽ എന്റെ ഹബീബ് ഉറങ്ങാൻ ആരെങ്കിലും എന്റെ ഹബീബ് വഫാത്തായി എന്ന് പറഞ്ഞാൽ ഉമറിന്റെ ഉറയിലിട്ട വാളൂരും ഉമർ വാളൂരി കഴിഞ്ഞാൽ പിന്നെ ഒരാള് വെട്ടിയിട്ടേ വാള് ഉറയിലേക്ക് വെക്കുള്ളൂ എന്റെ ഹബീബ് ഉറങ്ങാൻ എന്റെ ഹബീബ് വഫാത്തായിട്ടില്ല എന്താ അവിടെ വലിയ സംഘർഷം നടക്കാൻ ഇങ്ങനെ ഇത് പരിഹരിക്കപ്പെട്ടു എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റസൂലുള്ളാഹിന്റെ പരിശുദ്ധമാക്കപ്പെട്ട പുമേനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു വെള്ള ശീല കൊണ്ടുവന്നിട്ട് മൂടി അവിടുത്തെ മുഖവും മൂടി കാരണം സഹാബത്ത് ഇങ്ങനെ ഒരു ഭാഗത്ത് അലമുറയിട്ട് കരയാണ് മകള് ഫാത്തിമ വേറൊരു ഭാഗത്ത് കരയാണ് അതുകൊണ്ട് ബാപ്പാന്റെ മുഖം കണ്ടിട്ട് ഇവർക്ക് വിഷമാകണ്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മൂടി അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ആ വീടിന്റെ മുറ്റത്ത് വെച്ചിട്ട് ഇങ്ങനെ ജനങ്ങളോട് പ്രസംഗിക്കുന്നത് ആരും റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി എന്ന് ഇവിടെ പറയാൻ നിൽക്കണ്ട ഈ വീട്ടുമുറ്റത്ത് ആർക്കും വരാം പോകാം എന്റെ ഹബീബ് ഇവിടെ പറഞ്ഞു പോയി എന്ന് മാത്രം പറയണ്ട അത് ഉമറിന്റെ ഉറ്റ കൂട്ടുകാരനായ സിദ്ദീഖ് ആണെങ്കിലും ശരി ഈ വാള് കൊണ്ട് ഞാൻ വെട്ടും എന്ന് പറഞ്ഞാൽ അത് വെട്ടിയിരിക്കും എന്റെ റസൂൽ ഇവിടെ പറഞ്ഞു പോയിട്ടില്ല എന്താ ഇവിടെ സംഭവിക്കാൻ പോണത് തർക്കം അവസാനിപ്പിക്കാൻ തർക്കത്തിന് സമരി സമർത്ഥിക്കാൻ തർക്കം വേണ്ട എന്ന് വിളംബരം ചെയ്യാൻ പരിശുദ്ധ നായകൻ അവിടെ ജീവിച്ചിരിപ്പില്ല ആ നായകനാണ് അവിടെ കടക്കുന്നത് ആരാണ് തർക്കം ഇനി അവസാനിപ്പിക്കുക എന്റെ പ്രിയപ്പെട്ടവരെ അവിടെയാണ് ശാന്തനായ സിദ്ദീഖ് കടന്നു വരുന്നത് മെല്ലെ മെല്ലെ പതിയെ പതിയെ വന്നിട്ട് വാളിങ്ങനെ ഊരിപ്പിടിച്ചിരിക്കുന്ന ഉമറുൽ ഫാറൂഖിനോട് പറഞ്ഞു പോയി ഉമറേ അങ്ങയുടെ വാള് വന്ന് ഉറയിൽ തന്നെ ഇടണം അത് കവറിലേക്ക് തന്നെ സന്നിവേശിപ്പിക്കണം ആ വാളൊരു ഭാഗത്ത് വെക്കണം സിദ്ദീഖിന്റെ കൂടെ ഒന്ന് പോരണം ആയിഷാന്റെ കട്ടിലിന്റെ മുകളിൽ നമ്മുടെ നായകൻ ഉറങ്ങുന്നുണ്ട് ആ നായകനെ ഒന്ന് കാണിച്ചു തരാം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈ പിടിച്ചിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നു കഫമ്പുടയിൽ ഇങ്ങനെ മൂടിക്കിടക്കുന്ന പരിശുദ്ധ നായകന്റെ പുമേനി മറച്ചുപോയ വെള്ളവസ്ത്രം ഒന്ന് വെളിപ്പെടുത്തി ഒന്ന് തുറന്നു ഇപ്പൊ മന്ദസ്മിതം തൂക്കി ഹബീബ് ഇങ്ങനെ കിടക്കുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രസംഗിച്ചു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ഇവിടെ നിർത്തിയിട്ട് അബി അൻത വ ഉമ്മീ എന്റെ ഉപ്പയും ഉമ്മയും അങ്ങേക്ക് ദണ്ഡമാണ് എല്ലാം അങ്ങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ നബിയേ അങ്ങയുടെ ജീവിതം ഭംഗി ഇനി പറയാൻ പോകുന്ന വാക്ക് അങ്ങയുടെ മരണവും ഭംഗി അല്ലാഹുനുവിന്റെ കൈ വരച്ചു മുറലി അള്ളാഹുനുവിന് നിൽക്കാൻ കഴിയുന്നില്ല വില്ലാളി വീരനും വീരശൂര പരാക്രമിയും ഒക്കെ ആയിരുന്ന ഉമർ കുഞ്ഞാടിനെ പോലെ കാല് വറച്ച് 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 ആ കട്ടിലിന്റെ അടുത്ത് മുട്ടുകുത്തി വിതുമ്പി എന്ന് ചരിത്രം പറയാണ് അംഗീകരിക്കേണ്ടി വന്നു അംഗീകരിക്കേണ്ടി വന്നു എന്നിട്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുറത്ത് തടിച്ചുകൂടിയ ജനങ്ങളോട് പറഞ്ഞത് സ്ഥിരീകരിച്ചിട്ടുണ്ട് ജനങ്ങളെ ഉമർ പറഞ്ഞത് ശരിയല്ല അത് അംഗീകരിക്കാൻ കഴിയാത്തതിന്റെ വികാരം കൊണ്ട് പറഞ്ഞു പോയതാൻ ഉമർ പറഞ്ഞതുപോലെയാകണം എന്ന് സിദ്ദീഖിനും ആഗ്രഹമുണ്ട് പക്ഷെ അസ്രായീൽ വന്നിട്ട് ഹബീബിന്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോയി സഹാബ മങ്കാന യഅബ്ദു മുഹമ്മദ നിങ്ങളിൽ ആരെങ്കിലും ഈ കടക്കുന്ന മുഹമ്മദ് നബിയെ ആരാധിക്കുന്നവരുണ്ടെങ്കിൽ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്ത് ആ മുഹമ്മദ് നബി വഫാത്തായിരിക്കുകയാണ് അതുകൊണ്ട് മങ്കാന യഅബ്ദുല്ലാഹ് അല്ലാഹുവിനെയാണ് ആരെങ്കിലും ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൽ ലാ യമൂത്ത് അവൻ ഇപ്പോഴും
അവൻ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, അവന് മരണമില്ല, അവൻ മരിക്കുകയുമില്ല. ആരാ പറയണത്? അല്ലാഹുവിന്റെ ഹബീബിന്റെ വലങ്കയ്യാൻ പർവാന കോച്ചറാഗ് ഹേ ബുൽബുൽ കബൂൽ ബസ് സിദ്ദീഖ് കേലിയെ ഹേ خدا کے رسول بس یام باٹک ویلچم مدی ویلچتنڈ چٹ وٹنگلی چتر شلبنگل پول یام باٹکل چرگٹ ڈچ نڈکارنڈ اد ویلچتوڑل پرنیم کونڈان ویلچم ایوڈیان اوف چیئ پڈنند یام باٹیم پنن تیرچ پوگیان ویلچم اونڈنگل یام باٹے اونڈ ان پرنیا پول بلبل کبول بس بلبل ان پرنیم ریاپاڈی പക്ഷിക്ക് തേന് നുകരാൻ പൂവ് ആവശ്യമാണ്. അതുകൊണ്ട് പുഷ്പങ്ങൾ അവിടെയാണ്, പുഷ്പതളങ്ങൾ അവിടെയാണ്, അവിടെയാണ് ബുൽബുൽ പക്ഷിയുള്ളത്. ഇതുപോലെയാണ് സിദ്ദീഖ് കേലിയേ നമ്മുടെ പരിശുദ്ധനായ സിദ്ദീഖിനെ ഖുദാ കേ റസൂൽ ബസ് അല്ലാഹുവിന്റെ റസൂല് മാത്രം മതി. പരിശുദ്ധ റസൂലുള്ളാഹിന്റെ ശരീര പ്രകൃതി അനുസരിച്ച് അവിടുത്തെ ശരീരത്തിന് നിഴലില്ലായിരുന്നു എന്നാണ്. ഒരു ലൈറ്റ് അഭിമുഖമായിട്ട് പിടിച്ചാൽ നമ്മുടെ ബോഡിക്ക് അപ്പുറത്തൊരു ഷെയ്ഡ് കാണാം, ഒരു ഷാഡോ കാണാം, ഒരു നിഴല് കാണാം. എന്നാൽ അല്ലാഹുവിന്റെ റസൂലിന് പട്ടാ പകലും നട്ടപാതിരക്കും നിഴല് കാണാൻ കഴിയില്ലായിരുന്നു. അള്ളാഹു പരിശുദ്ധ റസൂലിന്റെ ശരീരത്തിന് നിഴല് കൊടുത്തിട്ടില്ല, അവിടുത്തെ ശരീര രോമത്തിനും നിഴല് കൊടുത്തിട്ടില്ല, അവിടുത്തെ ശരീരത്തിന്റെ അവയവങ്ങൾക്കും നിഴല് കൊടുത്തിട്ടില്ല. നിഴലില്ലാത്ത റസൂലിന്റെ നിഴലായിരുന്നു സിദ്ദീഖ്. ചരിത്രം അങ്ങനെയാണ് പറഞ്ഞത്. വാറ് തൗറിലും സിദ്ദീഖാണ്, യാത്രയിലും സിദ്ദീഖാണ്, ഹിജ്റയിലും സിദ്ദീഖാണ്. അതുകൊണ്ട് സിദ്ദീഖ് കേരിയേ ഹേ ഖുദാ കേ റസൂൽ ബസ് പരിശുദ്ധ സിദ്ദീഖിന് അല്ലാഹുവിന്റെ റസൂല് മാത്രം മതി. അങ്ങനെ ഇഷ്ടപ്പെട്ടു പോയ നിമിത്തങ്ങളാണ് ഞെട്ടിട്ട് കിടക്കണത്, റൂഹ് പോയിട്ട് കിടക്കണത്. വർത്തമാനങ്ങൾ കേൾക്കേണ്ട മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അല്ലാഹുവിന്റെ ഹബീബ് വഫാത്തായിട്ട് കിടക്കുകയാണ്. പരിശുദ്ധ റസൂലേ, ഈ വഫാത്ത്, ഈ മരണം, ഈ വിയോഗം, ഈ നിര്യാണം, ലൗലാ അന്ന മൗതുക കാന ഇഖ്തിയാറം മിൻക, ഇത് അങ്ങ് തെരഞ്ഞെടുത്തതെങ്ങാനുമല്ലായിരുന്നുവെങ്കിൽ ലജുദനാലി മൗതിക ബിന്നുഫൂസ്, ഞങ്ങളും ആത്മഹത്യ ചെയ്യുമായിരുന്നു നബിയേ. ഇത് അങ്ങ് തെരഞ്ഞെടുത്ത മരണമായിരുന്നില്ല എങ്കിൽ അങ്ങ് മരണപ്പെട്ടതോടുകൂടെ ഞങ്ങളും ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്ന് സിദ്ദീഖ്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് കുറച്ചൊരു കോൺഫിഡൻസ് കിട്ടാൻ തുടങ്ങിയത്. പടച്ചോനെ, ഇത് നിന്റെ വിദ്യയാണ്. ഈ മുഹമ്മദ് നബി വഫാത്തായിട്ടില്ല എന്ന് പറയുന്ന ഉമറും ഒരു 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 ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ മരിക്കും. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പിന്നെ അത് അംഗീകരിച്ചു. ആ വാള് ഉറയിലേക്ക് തന്നെ നിക്ഷേപിച്ചിട്ട് പറഞ്ഞുപോയി, സിദ്ദീഖ് സദഖത്തയാ സിദ്ദീഖ് സിദ്ദീഖെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ നായകൻ കിടന്നു, ഇനി എണീക്കണ കിടത്തല്ല. ആ ഒരു സമുദായത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. സഹാബത്ത് പുറത്തിങ്ങനെ വിതുമ്പോ അത്ര കാലം അവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഹബീബായ നബി തങ്ങള് പ്രശ്നത്തിന്റെ പരിഹാരമാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവനെ സർപ്പദംശനേറ്റപ്പോ ഒരു മെഡിസിൻ ആവശ്യമില്ല, അവിടുത്തെ ഉമിനീർ പുരട്ടി കൊടുക്കാൻ ഫാസ്റ്റ് റിലീഫ് പോയി. ആ മുഅ്ജിസത്തിന്റെ ഉമിനീർ തട്ടി. സഹാബത്ത് യുദ്ധഭൂമിയിലേക്കോ ധർമ്മസമരത്തിലേക്കോ യാത്രയിലേക്കോ പോകുമ്പോ ഒട്ടകങ്ങളുടെ വെള്ളം കഴിഞ്ഞു, അവരുടെ കുടിവെള്ളം തീർന്നു, അവർക്ക് വുളു എടുക്കാൻ വെള്ളമില്ല, ഒന്നുമില്ല. ഹബീബായ നബി തങ്ങൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ആ വിരലുകൾക്കിടയിലൂടെ നയാഗ്ര വെള്ളച്ചാട്ടത്തെ പോലെയുള്ള നിർദ്ധരി നിർഗളിച്ചു. ഇനി ആ മെസ്മറിസം കാണിക്കാൻ ആര്? ഒരു വിധവയായ പെണ്ണ് വന്നിട്ട് തന്റെ വിഷമങ്ങൾ പങ്കുവെച്ചപ്പോ ആ പെണ്ണിന്റെ സകലമായ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുത്തിട്ട് സന്തോഷത്തോടെ പറഞ്ഞയച്ചു. ഇനി അതിനാര്?